സോ ഹായ് ഗൈസ്, വെൽക്കം ബാക്ക് ടു അനദർ വീഡിയോ. സോ ഇന്ന് നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോകുന്നത് സെബ്രോണിക് നൈട്രോ പ്ലസ് എന്ന് പറയുന്ന ഈ ഒരു കീബോർഡാണ്. ഇത് ഇന്ന് രാവിലെ സ്മാർട്ട് ടെക്കിൽ നിന്ന് ഞാൻ വാങ്ങിച്ചതേ ഉള്ളൂ. അൺബോക്സ് ചെയ്ത് നോക്കാം. ഇതാണ് നമ്മുടെ കീബോർഡ്. ഒരു പ്ലാസ്റ്റിക് കവറും ഉണ്ട്, കവർ ചെയ്തിട്ടാണ് പറഞ്ഞത്. സോ നല്ലൊരു മെക്കാനിക്കൽ കീബോർഡ് നോക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് സെബ്രോണിക് നൈട്രോ പ്ലസ് യൂസ് ആവും. പിന്നെ ഇത് വാങ്ങിച്ചിരിക്കുന്നത് സ്മാർട്ട് ടെക്കിൽ നിന്നാണ്. അവരുടെ ലിങ്കും കാര്യങ്ങളൊക്കെ ബയോസിൽ കൊടുത്തേക്കാം. താല്പര്യമുള്ളവർക്ക് ചെക്കൗട്ട് ചെയ്ത് നോക്കാം. അതുപോലെ പ്രൈസും മറ്റ് ഡീറ്റെയിൽസും അറിയാൻ താല്പര്യമുള്ളവർ കമൻറ്റ് ചെയ്യാം. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാം.